Hi friends, Assalamualaikum. Welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലത്തെ ജഗ്ഗ പുക ഓട്ടപ്പാച്ചിലും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എണീക്കുന്നതിനേക്കാൾ മുന്നേ നമ്മളെ സനക്കുട്ടി എണീക്കും കേട്ടോ. എന്നും എണീറ്റിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കളിക്കും. അവൾ മുട്ട കുത്താൻ തുടങ്ങിയില്ല കേട്ടോ. ഇങ്ങനെ കട്ടുമ്പോൾ കിടന്നിട്ട് ഇങ്ങനെ മുട്ട കുത്തി പ്രാക്ടീസിലാണ്. ഇടയ്ക്ക് ഇങ്ങനെ പൊന്തും താവും, ഇതൊക്കെ തന്നെ പണി. ഇതുവരെ മുട്ട കുത്തി തുടങ്ങിയിട്ടില്ല. പിന്നെ സ്പീനുട്ട നല്ല ഉറക്കമാണ്. ദിയമോൾ കുളിക്കുന്നുണ്ട്. ഇന്ന് മദ്രസും സ്കൂളൊക്കെ ഉള്ള ദിവസമാണല്ലോ. അപ്പോൾ ഒരുക്കൊക്കെ കഴിഞ്ഞ് ഇതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏരക്കാണ് മദ്രസ് തുടങ്ങുക. ഇവരെ ഒരുക്കും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ തന്നെ നേരം കേട്ടോ. പിന്നെ ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളൂ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. എന്നാലും അവിടെ എത്തുമ്പോൾ തന്നെ ബെല്ലടിക്കും കേട്ടോ, അതാണ് അവസ്ഥ. പിന്നെ ഇതാ നമ്മളെ ഫിനുട്ടൻ ഇതുവരെ ചെരുപ്പിടാറിയില്ല കേട്ടോ. ഇപ്പോൾ 6 വയസ്സായി, അടുത്ത മാസത്തേക്ക് 6 വയസ്സായി. ഇപ്പോഴും എന്താ പറയുക, തല തിരിച്ചാ കേട്ടോ ചെരുപ്പിടുക. ഇവനെ കാത്തുനിന്ന് കാത്തുനിന്ന് മറ്റവർക്ക് മതിയായി ഒരു മുന്നിൽ നടന്നിട്ടോ. ഇവൻ കണ്ടില്ല ഇപ്പോഴും സിയേരി മുസയിലെ ദിലീപ് നടക്കണ പോലെ കേട്ടോ. കാരണം നടക്കാൻ കഴിയില്ല, തല തിരിഞ്ഞിട്ടാണല്ലോ ചെരുപ്പുള്ളത്. പിന്നെ അതാ അതൊക്കെ മാറ്റി റെഡിയാക്കാൻ വേണ്ടിയിട്ട് പിന്നെയും ഇങ്ങോട്ട് വന്ന് അങ്ങോട്ട് പോയി ഇങ്ങനെ കളിക്കും കേട്ടോ. അപ്പോൾ തന്നെ അവിടെ ബെല്ലടിക്കും. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല അങ്ങനത്തെ ഒരു സാധനം കേട്ടത്. അപ്പോൾ തന്നെ നമ്മളെ സനക്കുട്ടി കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഇവിടെ മദ്രസ് പറഞ്ഞൊക്കെ നിന്നപ്പോൾ തന്നെ ഓള് കരച്ചിലായിട്ടോ. അപ്പോൾ സാധിക്ക എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന മൂപ്പർക്ക് അറിയില്ലേ. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ ഇങ്ങനെ കാണിച്ചപ്പോഴേ എന്നോട് പറഞ്ഞു ഇന്ന വീഡിയോ എടുക്കണ്ട, ഞാൻ കുപ്പായിട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഏതായാലും എടുത്തതല്ലേ വെച്ചിട്ട് ഞാനിതിൽ വിടട്ടോ. ഇത് കാണുമ്പോഴേക്കും മൂപ്പർ എന്നെ തല്ലി ഓടിക്കുക. അപ്പോൾ ഞാനിവിടെ കറിയും ചോറൊക്കെ അടുപ്പത്ത് വെച്ച് പോയതാ കേട്ടോ. നമ്മൾ ഇന്ന് പുട്ടും ചെറുപയർ കറിയും. അപ്പോൾ കറിയും ഒരടുപ്പിൽ ചോറും വെച്ചിട്ടുണ്ടായിനി. പക്ഷേ ഞാൻ വന്ന് നോക്കിയപ്പോൾ അത് നിന്ന് എടുക്കാം കേട്ടോ. വേറെ ഒന്നുമല്ല, ഗ്യാസ് തീർന്നിട്ട് രാവിലെ തന്നെ മുട്ടൻ പണി കിട്ടിയേ. ഒരടുപ്പത്തെ ചോറ് വെച്ചിനി. മോന് പിന്നുട്ടന് സ്കൂളിലേക്ക് ചോറ് കൊണ്ടോണം. അപ്പോൾ അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് രണ്ടടുപ്പത്ത് വെച്ച് വേഗം പോയതിനി. അതൊക്കെ നിന്നെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, അടുപ്പ് കത്തിക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ അടുപ്പ് അങ്ങനെ കത്തിക്കലില്ല, പിന്നെ അതുകൊണ്ട് തന്നെ വിറകൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ള ഓലക്കൊടിയും ചേരിയും ഒന്ന് രണ്ട് കൊതുമ്പും ഉണ്ടായി, അതൊക്കെ വെച്ചിട്ടാണ് കത്തിച്ചിട്ടോ. എന്നിട്ട് അവൻ്റെ കത്തി പിടിക്കണില്ല, ഒരു ചൂട് പിടിക്കണ്ടേ. പിന്നെ ഞാൻ അവിടെ നിന്ന് കത്തിക്കോളും എന്ന് വിചാരിച്ചിട്ട് പിന്നെ തേങ്ങ ചിരണ്ടാൻ നിന്നിട്ടോ. കറണ്ട് എങ്ങനെ പെട്ടെന്ന് പോയാൽ പിന്നെ തേങ്ങ അരിക്കില്ല അവിടെ നിൽക്കുമല്ലോ. അപ്പോൾ ചെറുപയർ കറിക്കുള്ള തേങ്ങ ചിരണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സനക്കുട്ടി കിടത്തിയിട്ട് കിടക്കുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഒറ്റ കൈകൊണ്ട് ഇങ്ങനെ തേങ്ങ ചിരണ്ടാന്ന് വിചാരിച്ച്. ചില സമയത്തൊക്കെ അങ്ങനെ ചിരണ്ട കേട്ടോ. അപ്പോൾ കുറേ ടൈം എടുക്കുമല്ലോ, ഇത് രാവിലെ ഒന്നും അത് നടക്കില്ല, എല്ലാവർക്കും പോകാനുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ അങ്ങനെ ചിരണ്ടി നോക്കി. ഇപ്പോൾ തീരെ സ്പീഡ് കിട്ടുന്നില്ല കേട്ടോ. നമ്മൾ രണ്ട് കൈകൊണ്ടൊന്നും ചിരണ്ടുമ്പോൾ പെട്ടെന്ന് കൈയല്ലോ. അപ്പോൾ ഇവിളി വെച്ചിട്ട് കൈയണമില്ല, കുറേശ്ശെ കുറേശ്ശെ ചിരണ്ടി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കൈമ കൊടുത്തിട്ട് കിടത്തിയിടാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയി നോക്കിട്ടോ. അപ്പോൾ എന്താ അറിയില്ല, കിടത്തി നോക്കിയപ്പം കിടന്നിക്കുന്ന ഒരാൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ തേങ്ങ ചിരണ്ടി തീർക്കാമെന്ന് വിചാരിച്ചിട്ടോ. കറി പെട്ടെന്ന് റെഡിയായാൽ പിന്നെ പുട്ടായി കഴിഞ്ഞാൽ വേണ്ടിയവർക്ക് ഇങ്ങനെ തിന്നിട്ട് പോകാമല്ലോ. അപ്പോൾ കറി ഞാൻ കുക്കറിൽ നിന്ന് മാറ്റി നമ്മളെ കരണ്ടിൻ്റെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പ് ഇപ്പോഴൊന്നും ഒഴിയില്ലല്ലോ, ചോറായിട്ട് പുട്ട് വെക്കണം, പുട്ടായിട്ട് ഇത് വെക്കണം. അപ്പോൾ തന്നെ നേരം വിളിക്കും, ചേ നേരം വിളിക്കല രാത്രിയാവും കേട്ടോ. അപ്പോൾ ഞാനിത് കരണ്ടിൻ്റെ അടുപ്പിലേക്ക് വെച്ചതാണേ. പിന്നെ ഞാൻ നമ്മളെ അടുപ്പത്തെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഇത് ചോറൊക്കെ ആയിട്ട് വേണം മോന് കൊടുത്തേക്കാൻ കേട്ടോ. അപ്പോൾ എന്തായെന്ന് വിചാരിച്ച് പോയി നോക്കിയപ്പം തീയൊക്കെ കെട്ട് കിടക്കേനി. അപ്പോൾ അടുപ്പിൻ്റെ അടിയിൽ കൈയിട്ട് വാരിയപ്പോൾ എന്താ പറയുക, ഒന്ന് രണ്ട് മുട്ടിക്കണ്ടൊക്കെ കിട്ടിയേ. അപ്പോൾ അത് വെച്ചപ്പോൾ നല്ല ഷാറായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ലപോലെ കത്തുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വരിക്കി വരിക്കി വെച്ച് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഉഷാറാണ്. അപ്പോൾ ആദ്യം തീ ഒന്ന് കത്തി കിട്ടണം, ഇതായിട്ട് വേണം ഈ അടുപ്പത്തെ പുട്ട് ഉണ്ടാക്കാൻ കേട്ടോ. പിന്നെ തീ നല്ല ഉഷാറായി കത്താൻ തുടങ്ങിയതിൻ്റെ ശേഷം ചോറ് പെട്ടെന്ന് തന്നെ തിളച്ചിട്ടോ. ആദ്യം ഗ്യാസുമ്പോൾ വെച്ചപ്പോൾ തന്നെ നന്നായിട്ട് ചൂടായിട്ടുണ്ടായിന്, പിന്നെ ഒന്ന് തിളയ്ക്കാനല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പുട്ട് ഉണ്ടാക്കാൻ തുടങ്ങണം. അപ്പോൾ നമ്മൾ മറ്റേ അജ്മീൻ്റെ പുട്ടും പൊടി വാങ്ങല് കേട്ടോ. അപ്പോൾ അത് നേരത്തെ ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് കുഴച്ച് വെച്ചത് ഇനി. അപ്പോൾ വെള്ളമൊക്കെ വറ്റി, അത് പെട്ടെന്ന് തന്നെ വെള്ളം വലിച്ചെടുക്കുമല്ലോ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം കുടങ്ങിയിട്ട് ഒന്നും കൂടെ കുഴച്ചിട്ട് പുട്ടും കുറ്റിയിലേക്ക് ഇട്ടുകൊടുക്കുക കേട്ടോ. പിന്നെ പുട്ടുണ്ടാക്കാൻ എളുപ്പമാണല്ലോ എനിക്ക് പ്രത്യേകിച്ച് കേട്ടോ. കാരണം ഇവിടെ തേങ്ങ ഇട്ടത് മക്കൾക്കൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കുമ്പോൾ പറയും തേങ്ങ ഇടരുതെന്ന് പറയും. അപ്പോൾ പിന്നെ ഞങ്ങൾക്കായിട്ട് പിന്നെ തേങ്ങ ഇടാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും തേങ്ങ ഇടാത്ത പുട്ടാട്ടോ. അതുകൊണ്ട് ആ പണി കുറഞ്ഞിട്ട് എന്താ മീൻ അപ്പൊ ഈ ചുണാപ്പൂന് വെച്ച് കുഞ്ഞമത്തി മുറിക്കുന്ന കാര്യം ഇപ്പൊ മുറിക്കാൻ നേരം ഉണ്ടാവല്ലോ. ഫ്രിഡ്ജ് വെക്കാം വന്നിട്ടേ പിന്നെ അവിടെ വെച്ചു. അങ്ങനെ വെക്കല്ലേ, പ്ലേറ്റിൽ ആക്കി വെക്കണം.
അപ്പോത്തിന് സാധിക്കാൻ മീനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിനെ. പക്ഷേ ഇതിപ്പോൾ വെച്ചുണ്ടാക്കാനൊന്നും നേരമില്ല കേട്ടോ. രാവിലെ അല്ലെങ്കിൽ തന്നെ ഒരു ജഗ്ഗ പോകുകയാണ്. അപ്പോൾ മക്കളെ സ്കൂളിൽ പറഞ്ഞയച്ച് വന്നതിൻ്റെ ശേഷമാണ് ഇങ്ങനെ കറി ഉണ്ടാക്കലും പിന്നെ അടിക്കലും തുടക്കലും തിരുമ്പലൊക്കെ കേട്ടോ. അപ്പോൾ ഇത് നാടൻ മുട്ട പുഴുങ്ങിയതാണ് കേട്ടോ, മോക്ക് ആദ്യമായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓള് തീരെ തൂക്കമില്ല, ആള് തീരെ വെയിറ്റ് ഇല്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് വെയിറ്റ് വെപ്പിക്കണമല്ലോ. അപ്പോൾ ഞാൻ ഹാഫ് വേവിൽ പുഴുങ്ങി വെച്ചത് കഴിഞ്ഞിട്ടോ, പുഴുങ്ങി വെച്ചിട്ട് കുറച്ച് സമയം ഇനി ഇപ്പോഴാണ് കൊടുക്കാനൊരു ഒഴിവ് കിട്ടിയിട്ടോ. ആ സമയം കൊണ്ട് നമ്മളെ പുട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുട്ടിന് ആവി വരാൻ കുറേ സമയം എടുത്തിട്ടോ, എന്താ അറിയില്ല പെട്ടെന്ന് ആവിയൊന്നും വന്നില്ല. കുറേ സമയം എടുത്തതിൻ്റെ ശേഷം ആവി വന്നു. അപ്പോൾ നല്ല ചൂട് പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ, തേങ്ങ ഇല്ലാത്ത നല്ല ചൂട് പുട്ടും പിന്നെ ചെറുപയർ കറിയും പിന്നെ തലേ ദിവസത്തെ എന്താ മാന്ത വറ്റിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധിക്കാക്ക് പണിക്ക് പോകാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആദ്യം തന്നെ ചായ കൊടുത്തിട്ടോ. രാവിലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാമെന്ന് നടക്കില്ല കേട്ടോ. ലീവുള്ള ദിവസമൊക്കെ നടന്നെങ്കിൽ ഈ സ്കൂളും മദ്രസ്സും ഒന്നും ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ കേട്ടോ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഉച്ചക്ക് രാത്രി പിന്നെ എല്ലാവരും ഒപ്പരയിരുന്ന് ഫുഡ് കഴിക്കും കേട്ടോ. രാവിലത്തെ ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ വരിക. ആദ്യം സാധിക്ക കുടിച്ച് പോവും, പിന്നെ മക്കൾ കുടിച്ച് പോവും, പിന്നെ ഞാൻ കുടിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ മക്കൾ മദ്രസ് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദിയമോക്ക് പിന്നിട്ടിനും ചായ കൊടുത്തേ. അപ്പോൾ ഓക്ക് വലിയ തെളിച്ചില്ല കേട്ടോ, പുട്ടും ചെറുപയർ കറിയും വലിയ ഇഷ്ടമില്ല. അതാണ് മുഖത്തെ ഭാവങ്ങളൊക്കെ അങ്ങനെ കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ മോളെ എണ്ണ തേച്ച് കെടുത്തിട്ടുണ്ടായിനി. അപ്പോൾ അവർ മദ്രസ് ഇട്ട് വന്ന് ചായ അടിക്കുന്ന സമയത്താണ് ഞാൻ എണ്ണ വെച്ചിടൽ കേട്ടോ. കാരണം ഓക്ക് എപ്പോഴും ആളും മനുഷ്യനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവർ വന്ന് ചായ അടിക്കുമ്പോൾ മേശമ്മേ തന്നെ ഞാൻ എണ്ണ തേച്ചിടും. അപ്പോൾ ഓളം ശ്രദ്ധിക്കാനും ആളായല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് വേറെ എന്തെങ്കിലും പണിയെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇവർക്ക് സ്കൂളിലേക്ക് എന്താ പറയുക, ചോറിന് സോയാബീൻ മതി പറഞ്ഞിട്ടോ. സോയാബീന് ഉരുളക്കിഴങ്ങ്, സോയാബീന് ഉരുളക്കിഴങ്ങ് തന്നെ കേട്ടോ അവർക്ക് പറ്റുള്ളൂ. ഒരു ദിവസം സോയാബീൻ ആണെങ്കിൽ പിറ്റേ ദിവസം ഉരുളക്കിഴങ്ങ്, പിന്നെ പിറ്റേ ദിവസം സോയാബീൻ, അത് തന്നെയാണ്. അപ്പോൾ രണ്ടാൾക്കും അതാണ് ഇഷ്ടം. വേറെ ഉപ്പേരി പച്ചക്കറി കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇതന്നെ മാറി മറിച്ച് ഉണ്ടാക്കില്ല കേട്ടോ പണി. അപ്പോൾ അത് അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കരണ്ടിൻ്റെ അടുപ്പമ്പലോട്ടോ വെച്ചിട്ടുള്ള. അപ്പോൾ തന്നെ അവിടെ ഒരാൾ ഭയങ്കര കരച്ചിലായിട്ടോ. ഞാനിതിപ്പോൾ അടുപ്പത്ത് വെച്ചും ചെയ്ത് പിന്നെ അവർക്ക് സ്കൂളിലേക്ക് പോകാനും സമയമായി, ഇതായിട്ട് വേണമല്ലോ കൊണ്ടുപോവാൻ. അപ്പോൾ എണ്ണ തേച്ചാൽ ആൾ തീരെ കിടക്കില്ല, അപ്പം തുടങ്ങും കരച്ചിലിട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ട് തീ കുറച്ചിട്ട് എന്താ പറയുക കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയേ. അപ്പോൾ കുളിപ്പിച്ച് മാറ്റി ഉറക്കു വന്നിട്ടുണ്ടായിനി, അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് ഉറങ്ങണമാണ്. അപ്പോൾ ഒന്ന് ഉറങ്ങാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് പിന്നെ കുളിപ്പിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ഉറക്കം വന്നിട്ടോ. അപ്പോൾ ആട്ടി ഉറക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ എന്താ പറയുക ഇടയ്ക്ക് കരിയണമുണ്ട് കേട്ടോ. കുറേ നേരം ആട്ടണം, എന്നാലേ ഉറങ്ങുള്ളൂ. അപ്പോൾ അതാ ഉറങ്ങുന്നുണ്ട് കേട്ടോ, ഉറക്ക് മുറുകിയിട്ടൊന്നുമില്ല, ഇടയ്ക്ക് ഇങ്ങനെ ഇളകുന്നുണ്ട് കൈയും കാലും ഒക്കെ. അപ്പോൾ ഞാൻ ആട്ടിൽ നിർത്തി കഴിഞ്ഞാൽ അവളെന്ത് ചെയ്യും, മെല്ലെ കണ്ണ് തുറന്ന് നോക്കൂട്ടോ ഞാൻ പോയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒക്കെ കള്ളത്തരങ്ങളുണ്ട്. അങ്ങനെ ഞാൻ ഇവളെ കുളിപ്പിച്ച് ആട്ടി ആട്ടി ഉറക്കിയൊക്കെ വന്നപ്പോൾ തന്നെ നമ്മളെ സോയാബീന് കുറച്ച് ഭാഗമൊക്കെ കരിഞ്ഞു പോയിട്ടോ. എന്താണാവോ, ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിന്. പിന്നെ എന്താ കരിഞ്ഞതെന്നറിയില്ല, മൊത്തത്തിൽ കരിഞ്ഞില്ല ചില ഭാഗങ്ങളൊക്കെ കേട്ടോ. പിന്നെ ദിയമോള് സ്കൂളിലേക്ക് പോയിട്ട് ഓള് പിന്നെ ഇവിടെ അടുത്തുനിന്ന് അമ്മോൻ്റെ മക്കളുണ്ട്, അപ്പോൾ ഓലെ കൂടെ സ്കൂളിലേക്ക് പോകട്ടോ. പിന്നെ ഫിനുട്ടനെ പിന്നെ ഞാൻ തന്നെ ആക്കി കൊടുക്കണം. പിന്നെ ഓനക്ക് ഇവിടെ അടുത്താണ്, കുറച്ച് പോകാനുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ ആക്കി കൊടുക്കല കേട്ടോ, വരുമ്പോൾ സാധിക്കാൻ കൂട്ടും അല്ലെങ്കിൽ ഞാൻ പോവും, അങ്ങനെയൊക്കെ ചെയ്യലാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ പണി കേട്ടോ. മക്കളുള്ള ചെറിയ മക്കളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഈ മഴ വെയിലൊക്കെ ആകുമ്പോഴാണ് പാട്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. വേറെയുള്ള പണികളൊക്കെ പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാം, പക്ഷേ ഈ ആക്കി കൊടുക്കലാണ് ഏറ്റവും വലിയ പണിയെ. അപ്പോൾ നമ്മളെ വീടിൻ്റെ മുന്നിൽ കൂടെ പോകുന്ന ചെറിയ തോടാട്ടത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇത് ചെറുതായിട്ട് തോന്നും. അപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ ഈ തോടും ഈ സ്ലാബും ഒക്കെ ഒന്നാവും കേട്ടോ. പിന്നെ തോടേതാ സ്ലാബ് ഏതാ മനസ്സിലാവില്ലേ. അപ്പോൾ ഒരാൾക്ക് ഒലിച്ചു പോകാനൊക്കെ സുഖമായിട്ട് കഴിയുട്ടോ. മഴക്കാലത്ത് വെള്ളം നിറഞ്ഞ് നിൽക്കുന്ന സമയത്തൊക്കെ പേടിയാട്ടോ. മക്കളൊക്കെ വിടുമ്പോൾ പുറത്തേക്ക് വിറങ്ങുമ്പോൾ ഒക്കെ പേടിയാണ്. അപ്പോൾ ഞാനിവിടെ റോഡ് വരെ അവനാക്കി കൊടുത്ത്, അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങി അവന് ഒറ്റയ്ക്ക് പോയിക്കോളാന്ന് പറഞ്ഞേ. ആ ഒരു വളവതാ അവിടെ ആയിട്ട് സ്കൂളുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഓനവിടെ എത്തുന്ന വരെ ഞാൻ ഇവിടുന്ന് നോക്കിക്കും. എൽ കെ ജി യു കെ ജി മാത്രമുള്ള സ്കൂളാണ് കേട്ടോ. സ്കൂളല്ല, ഇങ്ങനെ ഒരു നഴ്സറി പോലെ മദ്രസയിൽ വെച്ചിട്ട് പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഓനാക്കിയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴുള്ള ഒരു അവസ്ഥയാണ് മക്കളെ, ഇത് കാണുമ്പോൾ മനുഷ്യന് തലവേദന എടുക്കും കേട്ടോ. ഇതൊക്കെ ക്ലീനാക്കി പാത്രങ്ങളൊക്കെ കഴുകി ഒന്നായിട്ട് ക്ലീനാക്കി അടിച്ച് എഴുതി തുടച്ച് മുറ്റടിച്ച് തിരുമ്പി പിന്നെ കറി ഉണ്ടാക്കാൻ അങ്ങനെ കുറേ പണികളുണ്ട്. ഇതുവരെ ചായ അടിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇവനെ കൊണ്ടാക്കി വന്നിട്ടാണ് ചായ കൂടി നടക്കലുള്ളൂ, അല്ലാതെ രാവിലെ ചായ അടിക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കുകയെന്ന് വിചാരിച്ചിട്ടിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ എന്താ പറയുക സനക്കുട്ടി നീറ്റേ. എത്ര പെട്ടെന്നാണ് അറിയോളം ഉറക്ക് കഴിഞ്ഞത്, അരമണിക്കൂർ പോലും തികച്ച് ഉറങ്ങിയിട്ടില്ല കേട്ടോ.
ഇനിയിപ്പോൾ ഏതായാലും ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുത്തിട്ട് ഉറക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. താങ്ക്സ് ഫോർ വാച്ചിങ്.